പക്ഷികൾ ആത്മഹത്യ ചെയ്യുന്ന സ്ഥലം ആസാമിലെ ദീമ ഹസാവ് ഡിസ്ട്രിക്റ്റിലെ ജത്തിങ്ക എന്നൊരു ഗ്രാമത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസം അമാവാസി കഴിഞ്ഞ് നേരം വെളുക്കുമ്പോൾ ഈ ഗ്രാമത്തിലെ കാഴ്ചകൾ ഏകദേശം ഇങ്ങനെയിരിക്കും. അമാവാസിയുടെ അന്ന് ഈ ഗ്രാമത്തിലുള്ള ഏകദേശം എല്ലാ വീട്ടിലും കതകിലും ജനലിലൊക്കെ തട്ടലും മുട്ടലും കേൾക്കാറുണ്ട്. നേരം വെളുക്കുമ്പോൾ കാണുന്നത് ഈ മരിച്ചു കിടക്കുന്ന പക്ഷികളാണ്. കുറേ നാൾ വരെ ഇത് എന്തുകൊണ്ടാണെന്ന് ആർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആത്മാവിൻ്റെ ശല്യം, ദുരാത്മാക്കളുടെ ശാപം എന്നൊക്കെയായിരുന്നു നാട്ടുകാർ ഇതിനെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഇത്രയൊക്കെ മതിയല്ലോ നാട്ടുകാർക്ക് വാലി ഓഫ് ഡെത്ത്, ബർമുഡ ട്രയാങ്കിൾ ഫോർ ബേർഡ്സ് എന്നൊക്കെ ജത്തിങ്ങക്ക് പേരിടാൻ. എന്നാൽ ഈ മലകളിൽ ആഞ്ഞടിക്കുന്ന തണുത്ത കാറ്റാണ് പക്ഷികളെ അമാവാസി രാത്രി ഇങ്ങനെ പറക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഈ തണുപ്പ് ഇരുട്ടിലും കൂട്ടത്തോടുകൂടി പറക്കുന്ന ഈ പക്ഷികൾ നേരെ എന്ന് വല്ല മരത്തിലോ പോസ്റ്റിലോ ഓടിച്ച് ചത്തു വീഴുകയാണ് പതിവ്. പക്ഷേ എന്തൊക്കെയായാലും സയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത വേറെ പല സംഭവങ്ങളിലൂടെ നടക്കാറുണ്ട്. എന്തായാലും ജത്തിങ്ങയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.